അപ്പോൾ ഇവരാണ് ഇതിൻ്റെ പിന്നെ എന്താ പറയുക ഓൺട്രപ്രണേഴ്സ്. ഇത് തുടങ്ങിയ ഈ മോമോ ജംഗ്ഷൻ പിന്നെ റൺ ചെയ്യുന്നത് ഈ 3 പേരാണ്. ഹായ്, എൻ്റെ പേര് അഭിജിത്ത്, ഇവിടെ വരുൺ, ഇവിടെ അഭിമന്യു. അല്ല, നല്ല ഉഗ്രം പേരുകളാണല്ലോ. അപ്പോൾ ഈ മോമോ തുടങ്ങാനുള്ള ഐഡിയ, മോമോ ഇതിനെക്കുറിച്ച് ഒന്ന് പറയാമോ? നിങ്ങൾ ബ്രദേഴ്സാണോ അഭിജിത്തോ അഭിമന്യു? ഫ്രണ്ട്സാ? നമ്മളിപ്പം ശരിക്കും എങ്ങനെയാ വെച്ചാൽ മോമോസ് നമ്മൾ കഴിക്കുന്ന ആളാണ്. മോമോസിന് വേണ്ടി നമ്മൾ തന്നെ പോയിട്ട് പരുതിയിട്ട് കഴിക്കുന്നതൊക്കെയാണ്. ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇല്ല. അപ്പോൾ ചെറിയ സ്ഥലങ്ങളിൽ ജോയിന്റിൽ കഴിച്ചിട്ടുണ്ട്. അതെ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഇവിടെ അതെന്താ ഒന്ന് തുടങ്ങിക്കൂടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഐഡിയ ഷെയർ ചെയ്ത് തരും. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ അതിനെപ്പറ്റി കുറച്ച് ടൈം എടുത്തിട്ട് 2-3 months. കാരണം ഇത് ഉണ്ടാക്കുന്ന ഷെഫിനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 2-3 months നമ്മൾ ബാംഗ്ലൂരിൽ തന്നെ മൊത്തം റിസർച്ച് ചെയ്ത് അതിൻ്റെ ആൾക്കാരെ കണ്ടുപിടിച്ച് ഷെഫിനെയും അതുപോലെ തന്നെ ഇത് കൗണ്ടേഴ്സൊക്കെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ ക്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ് കൗണ്ടേഴ്സ്. മോമോ വൃത്തിക്ക് അറിയണം, സിമ്പിൾ അല്ല. അതിനെപ്പറ്റി അതെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഔട്ടർ ലെയർ കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു ടേസ്റ്റ് വരുന്നത്. കോട്ടിങ്ങിലെ ഔട്ടർ ലെയർ യമ്മിയാണ്. അപ്പോൾ ഇവർ കസ്റ്റമേഴ്സ് വരുന്നുണ്ട് കാറിലൊക്കെ. പിന്നെ അവരത് റെസിപ്പി ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അവരുടെ മെനു. ക്ലാസിക് പനീർ കോൺ ആൻഡ് ചീസ് വെജാണ്. പിന്നെ നോൺ വെജ് ഉണ്ട്. ക്ലാസിക് ചീസ് ടിക്ക. അതായത് 2 ടൈപ്പ് ഉണ്ട്. ഒന്ന് തുറന്ന് കാണിച്ചു തരുമോ ആശിമ? ഇതാണ് മോമോ എന്ന് പറയുന്ന സാധനം. സ്റ്റീംഡ് മോമോ. ഇത് നല്ല ടേസ്റ്റാണ്. പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് ആണ്. നല്ല സോഫ്റ്റ് ആൻഡ് യമ്മി. ഇത് മയോണൈസ് കൂട്ടിയിട്ടും നമ്മുടെ എരിവുള്ള മുളകിട്ട പോലുള്ള കറികൾ കൂട്ടിയിട്ടും എല്ലാം കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇവരും അതിൻ്റെ ഒരു ഫാൻസാണെന്നാണ് പറഞ്ഞത്. ബാംഗ്ലൂരിൽ നിന്ന് കണ്ട് കഴിച്ച് എന്തുകൊണ്ട് നമ്മളെ നാട്ടുകാരെ ഇത് തിരിച്ചുവിടാന്നുള്ള ഐഡിയയിൽ നിന്നാണ് ഈ ഒരു സ്റ്റാള് ഉണ്ടാവുന്നത്, അല്ലേ? അപ്പോൾ പിന്നെ ഇവിടെ കിട്ടാൻ ചാൻസസ് കുറവാണ് ശരിക്കും. എനിക്ക് തോന്നുന്നു മോമോസ് നമ്മൾ തന്നെ കഴിക്കാൻ വേണ്ടി പരിധി നടന്ന സമയത്ത് വളരെ കുറവാണ്. പിന്നെ അങ്ങനെ വ്യാപകമായിട്ടില്ല. അറബിക് ഡിഷസ് അല്ലെ, പിന്നെ ഈ ഷവർമ, അൽഫാം, ഷവായ് പോലുള്ളത് നമ്മുടെ തീന്മേശ ഭരിക്കാൻ തുടങ്ങിയെങ്കിലും ഈ മോമോ വാസ്തവത്തിൽ ഇത് ഇൻവെന്റഡ് എവിടെയാ? ചൈന അല്ലേ? ചൈനയല്ല, പിന്നെ നേപ്പാൾ, ടിബറ്റ്, നോർത്ത് ടിബറ്റ്. ഞാൻ എവിടെ വായിച്ചിരുന്നു, ടിബറ്റിലുള്ള ഒരു ഡിഷാണ് ഇത്. ടിബറ്റിൽ പോകുന്ന നേപ്പാളി കാഠ്മണ്ഡു കച്ചവടക്കാരാണ് നേപ്പാളിലേക്ക് കൊണ്ടുവന്ന്. അവിടെ ഭയങ്കര പോലെയൊക്കെ ആയിരിക്കും, സ്നാക്കാണ്. രാവിലെ ഉച്ചക്കൊക്കെ കഴിക്കുന്നത്. ഷെസ്വാൻ മസാല. താങ്ക് യു. നമ്മളെ ഇത് ജസ്റ്റ് മെനു പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഒരു രണ്ട് രീതിയിലാണ്. ഒന്നാമത് വെജ് ആൻഡ് നോൺ വെജ്. ഇപ്പോൾ വെജിറ്റേറിയനിൽ വരുന്നത് ഇപ്പോൾ കോൺ ചീസ് വരുന്നുണ്ട്, പനീർ വരുന്നുണ്ട്, അതേപോലെ തന്നെ പിന്നെ ക്ലാസിക് നല്ല രീതിയിൽ, അങ്ങനെ 3 രീതിയിലാണ് കൊടുക്കുന്നത്. അതേപോലെ നോൺ വെജ് ആകുമ്പോൾ അതേപോലെ തന്നെ ക്ലാസിക് ഉണ്ട്, ടിക്ക ഉണ്ട്, അതേപോലെ തന്നെ ഈ ചീസ്, അങ്ങനെ 3 രീതിയിൽ നോൺ വെജും കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ ഫ്രൈഡ് ആയിട്ടും അതേപോലെ തന്നെ സ്റ്റീം ആയിട്ടും അതേപോലെ ഷെസ്വാൻ ആയിട്ടും. ഒരു രക്ഷയില്ല കഴിച്ചു. സൂപ്പർ, നന്നായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ, മസ്റ്റ് ട്രൈ ആണ്. ഓപ്പോസിറ്റ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്, മോമോ ജംഗ്ഷൻ.